ഇഞ്ചക്ഷനോ തുന്നലോ വിശ്രമമോ ആവശ്യമില്ലാത്ത നൂതന തിമിര ശസ്ത്രക്രിയ, കാറ്ററാക്ട്, റെറ്റിന ഗ്ലോക്കോമ തുടങ്ങി സമ്പൂർണ്ണ നേത്ര ചികിത്സ. ന്യൂ വിഷൻ ഐ ഹോസ്പിറ്റൽ, കൊരമ്പിയിൽ ഹോസ്പിറ്റലിന് സമീപം മഞ്ചേരി. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിക്കുന്ന റോഡുകളുടെ പ്രവൃത്തി പി വി അൻവർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. 1,45,00,000 രൂപ ചെലവഴിച്ചാണ് പാതകൾ ഗതാഗത യോഗ്യമാക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഈ പൊത്തേൽ പഞ്ചായത്തില് കരണമ്പള്ള പ്രസിഡന്റായ അന്ന് തൊട്ട് കഴിഞ്ഞ രണ്ട് ജില്ല കൊല്ലമാണ് ഇടതുപക്ഷത്തിന് ഇവിടെ ഭരിക്കാൻ സാധിച്ചത്. അതിനു മുമ്പ് ഇവിടെ യു ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നത്. നിങ്ങൾക്കറിയാം എന്ത് വികസന പ്രവർത്തനങ്ങൾക്ക് എം എൽ എ നിലക്ക് അവരോട് പ്രപ്പോസൽ ആവശ്യപ്പെട്ടാലും അതെന്തെങ്കിലും പറഞ്ഞിട്ട് തട്ടിത്തെറിപ്പിച്ച് എം എൽ എയുടെ കേരളത്തിലൊരു വികസനം വരരുത് എന്ന വളരെ മോശപ്പെട്ട രാഷ്ട്രീയം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജനങ്ങളുടെ സഹായത്തോടുകൂടി നടന്നിരുന്ന യു ഡി എഫ് ഭരണത്തെ മറിച്ചിട്ട് നമ്മൾ ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയും അതിനുശേഷം ഒട്ടനവധി വികസനങ്ങൾ നമുക്ക് നടത്താനും സാധിക്കും. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ 12 പാതകളുടെ നിർമ്മാണോദ്ഘാടനമാണ് എം എൽ എ ബുധനാഴ്ച നിർവഹിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ച് ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന തദ്ദേശ റോഡ് പുനരുദ്ധാരണ പ്രവൃത്തിയാണിത്. 10.5 കോടിയിലധികം രൂപയുടെ പ്രവൃത്തികളാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. ഉപ്പട ഗ്രാമം പമ്പ് ഹൗസ്, ചീത്തുകല്ല് റോഡ്, രാജപ്പൻപടി കോളനി റോഡ്, പള്ളിക്കുന്ന് ശ്മശാനം റോഡ്, പനങ്കയം കൂവക്കോൽ റോഡ്, കൂവക്കോൽ ശ്മശാനം റോഡ്, പാത്രക്കുണ്ട് മുരുകാഞ്ഞിരം റോഡ്, മലാൻകുണ്ട് എസ് ടി കോളനി റോഡ്, ശാന്തിഗ്രാം മച്ചിക്കൈ റോഡ്, ഭൂതാനം ശാന്തിഗ്രാമം, ഭൂതാനം കവളപ്പാറ റോഡ്, മുക്കം ശ്രീധരൻമുക്ക് റോഡ്, കമ്പിപ്പാലം മുറംതൂക്കി റോഡ് എന്നിവയാണ് ഗതാഗത യോഗ്യമാക്കുന്നത്. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് ജോൺ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വത്സല അരവിന്ദൻ, പി സുഭാഷ്, പി രവീന്ദ്രൻ, രജനി, ബർത്തില ബേബി, മുസ്തഫ പാക്കട, ബിജു കൂവക്കോൽ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ എടക്കര. കേരളത്തിലെ സെൽഫ് ഫിനാൻസ് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ മുഴുവൻ കോഴ്സുകൾക്കും നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷന്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഏക കോളേജാണ്. 2001 കോതമംഗലം രൂപതയുടെ കീഴിൽ ആരംഭിച്ച വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്.